everyone, welcome back to my YouTube channel Make with Richu. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കുട്ടി പേപ്പർ ക്രാഫ്റ്റ് ആണ്. അതിനുവേണ്ടി ഞാനിവിടെ പാറ്റേൺ പേപ്പറാണ് എടുത്തേക്കുന്നത്. ചാർട്ട് പേപ്പറാണെങ്കിലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പേപ്പർ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 30 × 30 സെൻറ്റിമീറ്റർ ആണ് മെഷർമെൻറ്റ് എടുത്തേക്കുന്നത്. ഇതാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഓപ്പണിംഗ് പോർഷൻ മുകളിലോട്ട് വെച്ചിട്ട് അതിൻ്റെ സൈഡ് പോർഷൻ നമുക്കൊന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പോർഷനും നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓപ്പണിംഗ് പോർഷൻ മുകളിൽ തന്നെ ഫേസ് ചെയ്ത് വെക്കണം. രണ്ട് സൈഡും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിനി ഇങ്ങനൊരു ഷേപ്പിൽ കിട്ടും. നമുക്കതിന് ഇങ്ങനൊന്ന് ഓപ്പൺ ആക്കി എടുക്കണം. നമ്മൾ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പേപ്പർ ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ പേപ്പർ ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലോ സ്കെയിലോ ഒന്നും യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് നമുക്കൊരു പേപ്പർ വെച്ച് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ടേബിളിൽ നമ്മുടെ ഹെഡ്സെറ്റോ ഫോണോ ചാർജറോ പെൻസോ എന്ത് വേണമെങ്കിലും കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.